നമസ്കാരം. ഇന്ത്യ ഒഴിവാക്കി രാജ്യത്തിന്റെ പേര് ഭാരത് എന്നാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെ G20 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇരിപ്പിടത്തിന് മുന്നിലെ ഡെസ്ക് പ്ലേറ്റ് ചർച്ചയാകുന്നു. നമുക്ക് ആരംഭിക്കാം ഇന്ന് സംഭവിച്ച പ്രധാനപ്പെട്ട 10 വാർത്തകളിലേക്ക്. ടുഡേസ് ഹൈലൈറ്റ്സ് ആരംഭിക്കുന്നു. സ്വാഗതം. കാറിലെത്തിയ സംഘം 3 കിലോ സ്വർണം കവർന്നുവെന്ന് പരാതി. തൃശൂർ ടൗണിലെ ഡിപി പ്ലാസ ബിൽഡിംഗിലുള്ള ഡിപി ചെയിൻസ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ് സ്വർണം കവർച്ച ചെയ്തത്. വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. ദേശീയപാതയിൽ മതിലകം പുന്നക്ക ബസാറിലുണ്ടായ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. ബസൻപുരം പനങ്ങാട് കോഴങ്കാവ് സ്വദേശി മുല്ലങ്കത്ത് വിജയന്റെ മകൻ അജയാണ് മരിച്ചത്. അജയ് സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ലോറി ഇടിച്ചാണ് അപകടം ഉണ്ടായത്. ബിയൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവുകാരൻ ജയിൽ ചാടി. തമിഴ്നാട് സ്വദേശി ഗോവിന്ദരാജാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ജയിലിൽ നിന്നും ചാടിയത്. നിരവധി മോഷണ കേസിന്റെ പ്രതിയായ ഇയാൾ പൂന്തോട്ടം നനയ്ക്കാൻ തടവുകാരെ പുറത്തിറക്കിയ സമയത്താണ് ഉദ്യോഗസ്ഥരും സഹതടവുകാരും കാണാതെ ഇയാൾ രക്ഷപ്പെട്ടത്. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ വീണ്ടും സമരത്തിലേക്ക്. സെപ്റ്റംബർ 11 സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ അടച്ചിടും. കിറ്റ് വിതരണത്തിൽ വ്യാപാരികൾക്ക് നൽകാനുള്ള 11 മാസത്തെ കുടിശ്ശിക നൽകുക, വേതന പാക്കേജ് പരിഷ്കരിക്കുക, ഇ പോസ്റ്റ് യന്ത്രത്തിന് നിരന്തരമുണ്ടാകുന്ന തകരാറുകൾ പൂർണ്ണമായി പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ മുൻ MP PK ബിജുവിന് പങ്കെന്ന് കോൺഗ്രസ് നേതാവ് അനിലക്കര ആരോപിച്ചു. ED റിമാൻഡ് റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. തട്ടിപ്പിലെ മൊയ്തീൻ ബന്ധം നേരത്തെ അറിഞ്ഞതാണ്. മുൻ MP PK ബിജു സാമ്പത്തിക ഇടപാട് നടത്തിയ വിവരങ്ങളുണ്ടെന്നും അനിലക്കര ആരോപിച്ചു. അടുത്ത മാസം 1 നിലവിൽ വരും വിധം സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ തീരുമാനം. പുതിയ നിരക്കുകൾ 12നോ 13നോ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിക്കും. 4 വർഷത്തേക്ക് യൂണിറ്റിന് ശരാശരി 41 പൈസയുടെ താരിഫ് വർധനയ്ക്കാണ് വൈദ്യുതി ബോർഡ് തീരുമാനം. കേരളത്തിൽ സെപ്റ്റംബർ 9 മുതൽ 11 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. നിലവിൽ മധ്യപ്രദേശിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് കോഴി വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ഉപഭോക്താക്കളിൽ സൃഷ്ടിക്കുന്ന അമിതഭാരം ലഘൂകരിക്കുന്നതിനുള്ള ബദൽ മാതൃകയാണ് പ്രതീക്ഷ പദ്ധതിയെന്ന് മന്ത്രി J. ചിഞ്ചിറാണി. തെരഞ്ഞെടുത്ത ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പാക്കുന്ന പ്രതീക്ഷ പദ്ധതിയുടെ ഉദ്ഘാടനവും ഗാർഹിക മാലിന്യ സംസ്കരണത്തിലുള്ള ലാർവ ഉത്പാദന യൂണിറ്റുകളുടെ വിതരണോദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. തുമ്പൂർ AUP സ്കൂൾ അധ്യാപകർ, PT അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ ജലസാക്ഷരത പദ്ധതി ആരംഭിച്ചു. മുത്തേടത്ത് മഷിക്കുളത്തിൽ ആരംഭിച്ച പദ്ധതി വേളുകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെൻസി ബിജു ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സ്വപ്ന സെബാസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. അനധികൃത പാർക്കിങ്ങിനെ തുടർന്ന് ചാലക്കുടി KSRTC റോഡിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. റോഡിനിരുവശത്തും അനധികൃത വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ ഇതുവഴി സഞ്ചരിക്കാനാവാത്ത അവസ്ഥയാണ്. ഈ വാർത്തയുടെയും മറ്റു വാർത്തകളുടെയും വിശദമായ റിപ്പോർട്ടും അടുത്ത ന്യൂസ് റൗണ്ടപ്പിൽ കാണാം. ടുഡേയ്സ് ഹൈലൈറ്റ് ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.